Hi friends, welcome back to my channel. Ini yang vanittulladu valare tasty aayittulla oru dessert inde recipe aayittanu. Idu aarkkum thanne valare pettannu thanne thayaarakki edukkan pattum nalla oru tasty aayittulla recipe aanu ṭo. Appo ellavarum video skip cheyyandine kaana nokka. Appo nammude channel aadiyayittu kaanuma aarengil undengil onnu subscribe cheyya marakkanda. Subscribe button inde thottu eduthu kaanna bell iconum kooda nane appu cheythale njan idunna videos inde notifications okke ningalkku ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഡെസേർട്ട് ഒക്കെ ആവുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉള്ളതാവും നല്ലത് അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് മധുരം കൂട്ടി കുറക്കൊക്കെ ചെയ്യാം ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക ട്ടോ പിന്നെ ഞാൻ ഇതിലേക്കായിട്ട് 2 ടേബിൾസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ചവരി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തതുകൊണ്ട് അധികം വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിന് ഏകദേശം ഒരു 10 മിനിറ്റ് ഒക്കെ ഇത് ഈ പാലിലൊന്ന് തിളച്ച് കിട്ടിയാൽ മതി അപ്പോൾ ഈ ഒരു സമയം ഞാൻ ഇതിലേക്ക് നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കും പിന്നെ കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുത്താൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടല്ലോ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കസ്റ്റാർഡ് ആകുമ്പം പെട്ടെന്ന് കട്ടിയായിട്ട് പോകും അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം ഇപ്പം ഇതൊന്ന് തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സമയം ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കണം ഇപ്പോൾ ഏകദേശം ഇത് തണുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം ഒരു ഫ്ലേവറിനായിട്ടാണ് കേട്ടോ
ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഒന്ന് രണ്ട് ഡ്രോപ്സ് വനില എസൻസ് മാത്രം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഒക്കെ ആയിരിക്കും കേട്ടോ. ഞാനിവിടെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ടേസ്റ്റിനായിട്ട് കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറു ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 6 മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം സെർവ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ സിമ്പിൾ ആൻഡ് ഈസി ടേസ്റ്റി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കും തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നമുക്ക് ഗസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പാർട്ടി ആവട്ടെ, മക്കൾക്ക് വെറുതെ ഉണ്ടാക്കി കൊടുക്കലാവട്ടെ, നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയ നല്ലൊരു ഡെസേർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനാബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.